ഫ്രണ്ട്സ്, എല്ലാവരും ഓണം ആഘോഷിക്കാൻ റെഡി ആയിട്ടിരിക്കുമായിരിക്കും അല്ലേ? കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് നമുക്കൊരു നല്ലൊരു ഓണം ഉണ്ടായിട്ടില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ ആദ്യം വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, പിന്നെ കോവിഡ് വന്നു. ഞങ്ങൾക്കൂടെ ഡാലസിലും യൂഷ്വലി ഉണ്ടാവാറുള്ള വലിയ ഗെറ്റുഗതേഴ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം ബാക്ക് ടു നോർമലായി തുടങ്ങി. ഈ വർഷം കുറേ ഗെറ്റുഗതേഴ്സ് ഉണ്ട്. NSS ഓണം വരുന്നുണ്ട്, കേരള അസോസിയേഷൻ്റെ ഓണം വരുന്നുണ്ട്, അതല്ലാതെ ചെറിയ ചെറിയ ഗ്രൂപ്പായിട്ട് ഒത്തിരി ഓണം ആഘോഷങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓണം സദ്യ തന്നെയായിരിക്കും അല്ലേ? ഓണസദ്യയിൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹമുള്ള സാധനം, ഇന്നത്തെ പായസം എന്തെന്നായിരിക്കും. അപ്പോൾ ബാക്കി കറികളെല്ലാം യൂഷ്വൽ ട്രഡീഷണൽ കറികളായിരിക്കും. അവിയൽ, സാമ്പാർ, ഓലൻ, കിച്ചടി, പച്ചടി, അങ്ങനെ ഒരു ലിസ്റ്റ് ഓഫ് ഐറ്റംസ് ഉണ്ട്. അതെല്ലാം നമുക്ക് വേറെ വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്താൻ പറ്റില്ല. പക്ഷേ പായസം, പലതരം പായസമുണ്ട്, വെളുത്ത പായസം, കറുത്ത പായസം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഞങ്ങളിവിടുത്തെ ഗെറ്റ് ടുഗദറിലൊക്കെ മിക്കവാറും പോട്ട്ലക്ക് ആയിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ പായസം ഉണ്ടാകും. അപ്പോൾ ഒരു ട്രഡീഷണൽ പായസം വെച്ചിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പായസം ഇപ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്താലോ? ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പായസം. നമുക്ക് പൈനാപ്പിൾ പായസത്തിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. നമുക്ക് പൈനാപ്പിൾ പായസത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓഫ് കോഴ്സ് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് പൈനാപ്പിൾ ആയിരിക്കും. ഇവിടെ നമുക്ക് നല്ല നാട്ടിലെ മാതിരി നല്ല പഴുത്ത പൈനാപ്പിൾ ഒന്നും കിട്ടില്ല. അപ്പോൾ ഒരു മൂന്ന് ദിവസമൊക്കെ മുമ്പേ വാങ്ങിച്ച് ഒരു ക്ലോത്ത് ബാഗിലൊക്കെ പൊതിഞ്ഞു വെച്ചു, എന്നിട്ടും ഒരു റൈറ്റ് യെല്ലോ കളറായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ നാട്ടിൽ അത്രയും മധുരവും ഉള്ളതും ആയിരിക്കില്ല. പക്ഷേ നമുക്കിപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് പൈനാപ്പിൾ, പിന്നെ അത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാല് വേണം, ഷുഗർ വേണം, കണ്ടൻസ് മിൽക്കുണ്ട്, പിന്നെ ഇവാപ്പറേറ്റഡ് മിൽക്കുണ്ട്. അത് ഇതിൻ്റെയൊക്കെ എത്ര ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ളത് ഉണ്ടാക്കുന്ന സമയത്ത് പറയാം. ഈ കണ്ടൻസ് മിൽക്കും ഇവാപ്പറേറ്റഡ് മിൽക്കും ഒക്കെ ആഡ് ചെയ്യുന്നത് കുറച്ച് ടേസ്റ്റ് കൂട്ടാനായിട്ടാണ്. കണ്ടൻസ് മിൽക്കിൻ്റെ ഒപ്പം തന്നെ ഇവാപ്പറേറ്റഡ് മിൽക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യണേ എന്തിനാണെന്ന് വെച്ചാൽ, കുറേ നേരമായിട്ട് ഇളക്കോ ഒന്നും വേണ്ട. അപ്പോൾ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. അത് നമ്മൾ നെയ്യിൽ വറുത്തിടുന്ന ഐറ്റംസാണ് ഈ വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് കാഷ്യൂസ്, റേസിൻസ്, ആൽമണ്ട്സ്. ഇത് നമ്മുടെ പൊഹ, നാട്ടിലെ അവൽ, വെളുത്ത പൊഹയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ പൊടിച്ചിടാനുള്ള മൂന്നോ നാലോ ഏലക്ക. ഇത്രയും സാധനങ്ങളാണ് പൈനാപ്പിൾ പായസത്തിന് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഉരുളിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് മൊത്തം ഉരുളിയുടെ എല്ലാ സൈഡിലും ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൈനാപ്പിളാണ് കേട്ടോ. ഇതിപ്പോൾ ആ ഒരു പൈനാപ്പിൾ കട്ട് ചെയ്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 600 grams വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടായ നെയ്യിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യിലേക്ക് ഈ പൈനാപ്പിൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മളിതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം. പൈനാപ്പിൾ ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. ആ ഒരു അവസരത്തിൽ നമുക്ക് ഷുഗർ ചേർക്കാം. ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് ഒരു 1.5 to 1.25 കപ്പ് വരെയുള്ള ഷുഗറാണ്. നാട്ടിലെ മാതിരി അത്രയും സ്വീറ്റ് ആയിരിക്കില്ല ഇവിടുത്തെ പൈനാപ്പിൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് അത്രയും വേണ്ടാന്ന് വേണമെങ്കിൽ അത്ര ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ 1.5 കപ്പ് ഷുഗർ ഇതിനകത്തേക്ക്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോണത് വെള്ളമാണ്. ഏകദേശം ഒരു 1-1.5 കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോൾ ഈ പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തപ്പോൾ അതിൽ നിന്ന് കുറച്ച് ജ്യൂസ് വന്നിട്ടുണ്ട്. ആ ജ്യൂസാണ് ഞാൻ ആദ്യം ചേർക്കുന്നത്. അതിപ്പോൾ 1/2 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1 കപ്പും കൂടെയും, സോറി 1/2 കപ്പും കൂടെയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു 1 കപ്പ് വെള്ളം ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതിനി കുറച്ച് നേരം ഇരുന്ന് ഈ വെള്ളത്തിൽ കിടന്ന് പൈനാപ്പിൾ ഒന്ന് വെന്ത് വരണം. പൈനാപ്പിളും ഇതിനകത്ത് നല്ല ചെറുതീയിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ വേറൊരു പാനിൽ നെയ്യ് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കാഷ്യൂസും റേസിൻസൊക്കെ വറുത്തെടുക്കാം. അടുത്തത് റേസിൻസ് ആഡ് ചെയ്യുകയാണ്. ഇനി കുറച്ച് ആൽമണ്ട്സ്, ഇത് പെട്ടെന്നായി കിട്ടും കാരണം അത് തിന്നായിട്ട് സ്ലൈസ് ആക്കിയേക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് ചൂടാക്കി എടുക്കണം, പരുവത്തിൽ എടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി ശരിക്കും നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്, നമ്മുടെ വെളുത്ത അവല്. അത് പക്ഷേ നമ്മളിപ്പോൾ ചെയ്യില്ല, ജസ്റ്റ് പായസത്തിന് തൊട്ട് മുമ്പ്, വിളമ്പുന്നതിന് തൊട്ട് മുമ്പാണ് അത് ചേർക്കുള്ളൂ. അപ്പോൾ അത് നമുക്കിവിടെ തന്നെ വയ്ക്കാം. അത് ഒരു പാലും ഇവാപ്പറേറ്റഡ് മിൽക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ പാല് ഒരു 1.5 കപ്പ് ചേർക്കുന്നുണ്ട്. അടുത്തത് ഇവാപ്പറേറ്റഡ് മിൽക്കും ഒരു 1.5 കപ്പ് ചേർക്കുകയാണ് കേട്ടോ. കുറച്ച് തീ കൂട്ടുകയാണ്. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ച് യോജിച്ച് വരണം. പായസമൊക്കെ അത്യാവശ്യം കുറുകിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് ഇനി കണ്ടൻസ് മിൽക്ക് അധികം ചേർക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ വരാൻ പാകത്തിന് 1 ടേബിൾ സ്പൂണേ ചേർത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഒത്തിരി ചേർത്താൽ കൂടുതൽ കുറുകിപ്പോകും, മധുരവും കൂടി പോകും. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രം 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അവല് വറുത്തതും കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ കുറച്ച് അവല് ഒന്ന് നെയ്യിലൊന്ന് മുരിച്ചെടുക്കുകയാണ്. ഇതിങ്ങനെ കടിക്കുമ്പോൾ ചെറുതായിട്ട് ക്രിസ്പായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിത് ഓഫ് ചെയ്യാണ്. ഇനി അടുത്തത് നമ്മൾ പായസത്തിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂസും റേസിൻസും ആൽമണ്ട്സും ആഡ് ചെയ്യുകയാണ്. ഒപ്പം നമ്മൾ ഫ്രൈ ചെയ്ത അവലും ഇതിനകത്തേക്ക് ചേർത്തെടുക്കാം. ഇതല്ലെങ്കിൽ നിങ്ങൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഈ അവല് വറുത്ത് വെച്ചിട്ട് സെർവ് ചെയ്യണതിന് കറക്റ്റ് മുമ്പ് അങ്ങ് ചേർത്താലും മതി. അപ്പോൾ കുറച്ചും കൂടി അത് ക്രിസ്പായിട്ട് ഇരുന്നോളൂ. അപ്പോൾ അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അപ്പം നമ്മുടെ പൈനാപ്പിൾ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ആ പൈനാപ്പിളിൽ തന്നെയാണ് അത് സെർവ് ചെയ്താക്കണത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.